രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ കൃഷ്ണ. ആ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ കാണാൻ മാതാജി. സാധിക്കുന്നുണ്ടല്ലോ അല്ലെ? കാണാൻ സാധിക്കുന്നില്ലേ? കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. മാതാജി നേരെ ഇപ്പൊ കാണാം. കാണാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ ആ, മാതാജി. കേൾക്കുന്നുണ്ട്. പ്രണാമം മാതാജി. സാധിക്കുന്നുണ്ടോ? കാണാം. കാണാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപടാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാരിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ പേരിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇനി 14ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കേണ്ടത് അല്ലെ? അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്? ഭഗവാന്റെ ആ പാദങ്ങൾ തൊട്ട് ഓരോ അവയവങ്ങളായിട്ട് നമ്മൾ ധ്യാനിക്കണം. വിരാട് രൂപം കഴിഞ്ഞ് അടുത്ത ലെവലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ? ഒരു ഭക്തൻ എന്നുള്ള ലെവല് നമ്മൾ ആരെയാണ് ധ്യാനിക്കേണ്ടത്? ഭൗതികതയിൽ മുഴുകി ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ആൾക്കാരെ ഒരിക്കലും ഭഗവാനെ ധ്യാനിക്കാനായിട്ട് സാധിക്കില്ല പറഞ്ഞു. പാദകമലങ്ങൾ വരയ്ക്ക് മാത്രമാണ് അവർക്ക് ധ്യാനിക്കാൻ ശ്രമിച്ചാൽ പോലും പാദകമലങ്ങൾ വരയ്ക്ക് എത്തുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? പക്ഷെ ഭക്തന്മാർ ആരെയാണ് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? ഭഗവാന്റെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു ഭാഗവതത്തിന്റെ, അതുകൊണ്ട് തന്നെയാണ് എന്താണ് നമ്മളോട് പറയുന്നത്, ഭാഗവതം ക്രമമായിട്ടാണ് പഠിക്കേണ്ടത്. 1ാമത്തെ അധ്യായം മുതല് ആദ്യത്തെ സ്കന്ധം മുതല് 10ാമത്തെ 11ാമത്തെ 12ാമത്തെ സ്കന്ധം എന്ന ലെവലിൽ നമ്മൾ പോകണം, ക്രമമായിട്ട് പോകണം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? നേരെ പോയിട്ട് 10ാമത്തെ സ്കന്ധം ഇരുന്ന് വായിക്കാൻ പാടില്ല, അത് കോൺഫിഡൻഷ്യൽ ആണ് എന്ന് പറഞ്ഞു അല്ലെ? എത്രാമത്തെ തൊട്ടാണ്? 28 തൊട്ട് 32 വരെയോ 29 തൊട്ട് 5 അധ്യായങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ ശരിക്കും ഭാഗവതത്തില് നമ്മൾ പറയുക എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, എന്നാലും ആദ്യത്തെ സ്കന്ധം എന്ന് പറയുന്നത് ഭഗവാന്റെ ഇടത്തെ ഇതാണ് പാദങ്ങളാണ്, ലെഫ്റ്റ് ലോട്ടസ് ഫീറ്റ്. ഇടത്തെ പാദങ്ങൾക്കാണ് എന്താണ് ആദ്യത്തെ സ്കന്ധം എന്ന് പറയുന്നത്. രണ്ടാമത്തത് റൈറ്റ് സൈഡിലുള്ളത് വലത്തെ പാദങ്ങളാണ് 2ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഈ 2 സ്കന്ധങ്ങളിലും നമ്മൾ പ്രധാനമായിട്ട് പഠിക്കുന്നത് ആദ്യത്തെ എങ്ങനെയാണ് ഭഗവാന്റെ സൃഷ്ടി എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ് മെയിനായിട്ട് ഈ 2 സ്കന്ധത്തിലായിട്ട് വരിക കേട്ടോ. സർഗ വിസർഗ ഇതാണ് വരിക. അപ്പൊ അതായത് ഭഗവാൻ ത്രൂ എങ്ങനെയാണ് നമ്മൾ കാരണോദക സൈവിഷനിൽ നിന്ന് പഠിച്ചു അല്ലെ കുറച്ചൊക്കെ. അപ്പൊ ഇനി ഈ 2ാമത്തെ സ്കന്ധത്തില് അടുത്ത അധ്യായങ്ങൾ പോകുന്തോറും ഇത് നമ്മൾ വിസ്തരിച്ച് പഠിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തത് എന്താണ് വരുന്നത്? 3ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഭഗവാന്റെ ഇടത്തെ തുടയാണ്. 4ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത് വലത്തെ തുടയാണ്. 5ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത് നമ്മുടെ പൊക്കിൾക്കുടി എന്ന് പറയില്ലേ, നേവലാണ്. ഇനി 6ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത് നെഞ്ചാണ്, ചെസ്റ്റ് ആണ്. അത് കഴിഞ്ഞ് 7ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത് ഇടത്തെ നമ്മൾ എന്താ പറയാ എന്ന് പറയില്ലേ, ഇടത്തെ കൈ എന്ന് പറയുന്നതാണ് ഭഗവാന്റെ ഈ ഭാഗവതത്തെ 7ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത്. വലത്തെ കൈയിന്റെ റൈറ്റ് ആം എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ,
ആം എന്ന് പറയുന്നത്. അപ്പൊ റൈറ്റ് ആമാണ് 8ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത്. ഇനി 9ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത് കഴുത്ത്. 10ാമത്തെ സ്കന്ധം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ മുഖാരവിന്ദങ്ങൾ എന്ന് പറയുന്നത്. ഇനി 11ാമത്തെ സ്കന്ധമാണ് ഭഗവാന്റെ ഇത് നെറ്റിയായിട്ട് പറയുന്നത്. 12ാമത്തെ സ്കന്ധമാണ് ശിരസ്. ഇതാണ് അതിന്റെ ക്രമം. അപ്പൊ ഈ ക്രമത്തിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്നാണ് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി ഇത് ഇനി വരും അടുത്ത സ്കന്ധങ്ങളിൽ ഇതിന്റെ വിസ്തരിച്ചിട്ടുള്ള ആ ഒരു ഇത് എങ്ങനെയാണ് അത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഇനി ഭാഗവതം പഠിக்க നമ്മൾക്ക് വരും കേട്ടോ. ഇതൊരു ജസ്റ്റ് ഒരു ഇതായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യാവന്ന ജായേത പരാവരേസ്മിൻ വിശ്വേശ്വരേ ദ്രഷ്ടരി ഭക്തിയോഗഃ താവസ്തദീയ പുരുഷസ്യ രൂപം ക്രിയാവസാനേ പ്രയതസ്മരേത. ആരെങ്കിലും 2 ഡിവൈസിൽ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് മ്യൂട്ട് ചെയ്യണം. കുറച്ച് എക്കോ ഭരണമാര് തോന്നുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഇനി യാവത് അത്രയും കാലം ന അരുത് ജായേത പുഷ്ടിപ്പെടുത്തുക പര അതീന്ദ്രിയമായ അവരെ ലൗകികമായ അസ്മിൻ ഈ രൂപത്തിന്റെ വിശ്വ ഈശ്വരേ വിശ്വേശ്വരൻ സർവപ്രപഞ്ചങ്ങളുടെയും ഈശ്വരൻ ദ്രഷ്ടരി ദ്രഷ്ടാവ് ഭവിഷ്യാദ്വാദി ഭക്തിയോഗ ഭക്തിയോഗം ഭക്തിയുടെ സേവനം താവത് സുദീർഘമായ സ്തവീയ സ്ഥൂല ഭൗതികവാദി പുരുഷസ്യ വിരാട് പുരുഷന്റെ രൂപം ബൃഹത് രൂപം ക്രിയാവസാനെ ഒരുവന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ പരിസമാപ്തി വരെ പ്രയതഃ യഥോചിതമായ ശ്രദ്ധയോടെ സ്മരേത ഒരുവൻ സ്മരിക്കണം. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതികവാദി പരമ ദിവ്യോത്തമ പുരുഷനിൽ പ്രേമയുധ സേവനഭാവം വളർത്തി എടുക്കാത്ത പക്ഷം അതീന്ദ്രിയ ലോകത്തെയും ലൗകിക ലോകത്തെയും ദ്രഷ്ടാവ് അവന്റെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളുടെ പരിസമാപ്തി വരെ ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണം. ഇവിടെ എന്താ പറയുന്നത്? ഭൗതികവാദി എന്ന് പറഞ്ഞ ആരാണ്? ഭൗതികതയിൽ മുഴുകി, അതായത് ഭഗവാൻ ഇല്ല എന്ന് കരുതുന്ന. അപ്പൊ ഇവിടെ കണ്ടു, ദ്രഷ്ടാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈശ്വരൻ എന്നുള്ളതാണ്. ദ്രഷ്ടരി ദ്രഷ്ടാവ് ഭവിഷ്യാദ്വാദി എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾക്ക് ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഭഗവാനെ ധ്യാനിക്കാൻ ശ്രമിച്ചാലും സാധിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. എന്നാലും എന്താ ചെയ്യേണ്ടത്? ഏത് രൂപത്തെയാണ് ധ്യാനിക്കേണ്ടത്? വിശ്വരൂപത്തെ. കാരണം അവിടെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു, അവരെല്ലാം വിശ്വസിക്കുന്നത്, ഒരു ഭൗതികവാദി വിശ്വസിക്കുന്നത് എന്ത് പ്രമാണത്തിലാണ്? ശബ്ദ പ്രമാണാണോ, അനുമാന പ്രമാണാണോ, പ്രത്യക്ഷ പ്രമാണാണോ? കാണുന്നത് അല്ലെ, അതാണ് പ്രത്യക്ഷ പ്രമാണാണ്. അതുകൊണ്ടാണ് നമ്മുടെ കാണുന്ന ആ രൂപങ്ങളെ, അതായത് ഭഗവാന്റെ ഒരു ശരീരത്തിന്റെ ഉള്ളില് എല്ലാം കാണുന്നു മാത്രം, പക്ഷെ അത് നമ്മുടെ മുമ്പിൽ കാണുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. നമ്മള് മലകൾ കാണുന്നു, നദികൾ കാണുന്നു, നമ്മളെ വിശ്വസിക്കുന്ന ദേവതമാരുടെ രൂപങ്ങൾ കാണുന്നു. നമ്മുടെ ഈ ലോകത്തില്, ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്ന എല്ലാം തന്നെയാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് അത് യഥാർത്ഥമാണെന്ന് വിശ്വസിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ് എന്നുള്ളത് കൊണ്ടാണ് വിശ്വരൂപം ധ്യാനിക്കാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ ഭഗവാൻ ഉണ്ട്, ഭഗവാന് ഓടക്കുഴലിൽ ഒതുന്ന കൃഷ്ണനാണ് ഈ സർവ്വപ്രപഞ്ചത്തെയും സൃഷ്ടിച്ചത്, ആ ഭഗവാന്റെ കൈകളിലാണ് ഈ ലോകം സുരക്ഷിതമായി സ്ഥിതി കൊള്ളുന്നത് എന്നൊക്കെ വിശ്വസിക്കാനായിട്ട് നമുക്ക് അത്ര എളുപ്പമല്ല. അതൊക്കെ വെറുതെ പറയുന്നതല്ലേ. ഇത്രയും ചെറിയ ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ പ്രപഞ്ചത്തെ കയ്യിൽ പിടിക്കാൻ പറ്റുക എന്നുള്ള ചിന്താഗതിയാണ് അവർക്ക് വരിക. കാരണം ആ ഭഗവാന്റെ കഴിവുകളെ അംഗീകരിക്കാനോ, പഞ്ചഭൂത ശരീരം നിർമ്മിതമല്ലാത്ത ഒരു ശരീരമാണ് ഭഗവാന്റേത്, അതീന്ദ്രിയമായ ഒരു ശരീരമാണ്. അപ്പൊ ഭഗവാൻ എത്ര വേണമെങ്കിലും വലുതാവാൻ പറ്റും, എത്ര വേണമെങ്കിലും ചെറുതാവാൻ പറ്റും, ഭഗവാന് അപ്രത്യക്ഷമാവാൻ പറ്റും, ഭഗവാന് പ്രത്യക്ഷമാവാൻ പറ്റും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല അവർക്ക്. അതുകൊണ്ടാണ് പറയുന്നത് എന്തെന്ന്? വിശ്വരൂപത്തെ ധ്യാനിക്കണം എന്ന് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ലൗകികവും ആത്മീയവുമായ എല്ലാ ലോകങ്ങളുടെയും ഭവിഷ്യാദ്വാദി പരമപുരുഷനായ പരമോന്നത ഭഗവാനാകുന്നു.
അന്യഥ ഭഗവത്ഗീത 5:29 സമർത്ഥിച്ചിരിക്കുന്നത് പോലെ എല്ലാ ലോകങ്ങളുടെയും പരമ ആസ്വാദനും പരമ കല്യാണകാരനും പരമപുരുഷനാകുന്നു. ഏതാണ് ശ്ലോകം? വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമാണ് അല്ലെ? ശാന്തി മന്ത്രം എന്ന് പറയുന്നത്. ഭോക്താരം യജ്ഞതപസ സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാന ജ്ഞാത്വാമാം ശാന്തി പൃച്ഛതി എന്ന് പറയുന്ന ശ്ലോകാണത്. അതിലാണ് ഭഗവാൻ എന്താ പറയാ, രണ്ട് കൈകളിൽ ആണ് ഭഗവാനാണ്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു സൗരയൂഥത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ 9 ഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ പറയാം. ഇപ്പൊ 8 ആണ്, പ്ലൂട്ടോ ഇല്ല, അപ്പോട്ടെ അത്രയും ഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ? അപ്പം അതിലെങ്ങനെയാണ് ഇപ്പൊ ഭൂമിയുടെ മുമ്പ് ഭൂമി കഴിഞ്ഞിട്ട് ചൊവ്വയുണ്ട്, അതിനു മുമ്പ് ശുക്രനുണ്ട്, അതിനു മുമ്പ് ബുധനുണ്ട്, അതിനുശേഷം അതായത് ചൊവ്വയ്ക്ക് ശേഷം ശനിയുണ്ട്, വ്യാഴമുണ്ട്, ഇതെങ്ങനെയൊക്കെ നമ്മൾക്ക് അറിയാം. അപ്പൊ എല്ലാം പല വലുപ്പത്തിലുള്ളതാണ് അല്ലെ? അതുപോലെ തന്നെ അതിന്റെ ഭ്രമണപഥമൊക്കെ ഒരേ സൈസ് അല്ലല്ലോ, മാറി മാറിയിട്ടല്ലേ വരുന്നത്. അപ്പൊ എന്നിട്ട് പോലും ഈ ഗ്രഹങ്ങള് പല സ്പീഡിലാണ് സഞ്ചരിക്കുന്നത് അല്ലെ? പല വലുപ്പത്തിലാണ്, പല സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. എന്നിട്ട് പോലും അത് എവിടെയും ഈ എന്താണ് പറയാ, ഭ്രമണപഥങ്ങൾ മാറുകയോ അത് ചേർന്ന് ഇരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾക്ക് അറിയാം. എത്രയോ യുഗങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ശാസ്ത്രത്തിൽ നമ്മൾ എന്താണ് പറയാറ്? ഒരു സാങ്കല്പിക ഭ്രമണപഥമുണ്ട്, ആക്സിസ് ഉണ്ട്, അതിൽ കൂടെയാണ് ഈ ഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുന്നത് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ? സോഷ്യൽ സയൻസിൽ, സാമൂഹ്യ പാഠത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നത് അതാണ്. പക്ഷേ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ കൂടെ എല്ലാം സാങ്കല്പികങ്ങളാണ്, നമ്മൾക്ക് പ്രത്യക്ഷമല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഇതിന്റെ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം ഭഗവാൻ പൂർണ്ണനായതുകൊണ്ട് തന്നെ ഭഗവാൻ ചെയ്യുന്ന ഏത് കാര്യങ്ങളിലും തെറ്റ് സംഭവിക്കില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമ്മൾക്ക് ഒരു വര വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൽ കൂടെ നടക്കൂ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആ വരയിൽ നിന്ന് നോക്കി നടന്നാൽ പോലും ചില സമയത്ത് നമ്മുടെ കാല് വെക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആവാറുണ്ട് അല്ലെ? അത്രയ്ക്ക് പെർഫെക്ഷനേ നമ്മൾക്ക് ഉണ്ടാവാൻ പറ്റുള്ളൂ. അതിന്റെ നമ്മളുടെ പിന്നിലുള്ള കാര്യങ്ങളോ മുന്നിലുള്ള കാര്യങ്ങളോ നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മളത് മനസ്സിലാക്കേണ്ടത് അതാണ്. എല്ലാ ലോകങ്ങളുടെയും പരമ ആസ്വാദകനും പരമ കല്യാണകാരകനും പരമപുരുഷനാകുന്നു. അപ്പൊ സുഹൃതം സർവഭൂതാനാം എന്നാണ് പറയുന്നത് അല്ലെ? എല്ലാവരുടെയും സുഹൃത്ത് ഭഗവാനാണ്. അത് നമ്മൾ ഒരുപാട് തവണ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? എല്ലാ ജന്മങ്ങളിലും നമ്മുടെ കൂടെയുള്ളത് ആരാണ്? ഭഗവാനാണ്. നമ്മളുടെ ഈ ജന്മത്തിലെ നമ്മുടെ കൂടെയുള്ളതൊക്കെ എന്താണ്? നമ്മൾ പറഞ്ഞു പോലെ വാടക വീട് മാതിരിയാണ്. ഈ ശരീരം പോകുന്നതോടുകൂടി പോകുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെയുള്ളത്. അത് ശാശ്വതമല്ല എന്നുള്ളത് മാത്രവുമല്ല, അവരുടെ ജീവസത്തകൾ അദ്ദേഹത്തിന്റെ ലൗകിക ലോകം, ആധ്യാത്മിക ലോകം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെയും ലൗകിക ലോകം അദ്ദേഹത്തിന്റെ ബഹിരംഗ ശക്തിയുടെയും ആവിഷ്കരണമാകുന്നു. ജീവസത്തകൾ അദ്ദേഹത്തിന്റെ പ്രാന്തീയ ശക്തിയുമാകുന്നു. പ്രാന്തീയ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? തടസ്ഥ ശക്തി എന്ന് പറയും കേട്ടോ. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ്. അപ്പൊ തടസ്ഥ ശക്തിയിലുള്ളതാണ് ജീവസത്തകൾ. ജീവസത്തകളുടെ പ്രത്യേകത എന്താണ്? ജീവസത്തകൾക്ക് അവരുടെ കർമ്മങ്ങൾ മൂലം അന്തരംഗ ശക്തിയിലേക്കും പോവാം, അല്ലെങ്കിൽ എവിടേക്കും പോവാം? ബഹിരംഗ ശക്തിയിലേക്കും പോവാം. അതാണ് നമ്മുടെ ചോയ്സ് ആണ്. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ എന്ത് പ്രവർത്തികളാണ് ചെയ്യുന്നത്. ഭൗതികതയിൽ മുഴുകുകയാണെങ്കിൽ നമ്മൾ അന്തരംഗ ശക്തി മൃഗങ്ങളുടെ തുല്യമായിട്ട് പോകും. അതല്ലാന്നുണ്ടെങ്കിലോ നമ്മൾ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്, ഭക്തി സേവനങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിലോ അന്തരംഗ ശക്തിയിലേക്ക് പോകും. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. ആത്മീയധാമത്തിലെ പ്രാബല്യത്തിലുള്ള ശക്തിയാണ്. ഈ ഭൗതിക ലോകത്തിന്റെ ഏറ്റവും കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ബഹിരംഗ ശക്തിയാണ്, മായയാണ്, ദുർഗാദേവിയാണ്. മാത്രവുമല്ല മറ്റത് രാധാദേവിയുടെ പൊട്ടൻസിയാണ് വരുന്നത്. മാത്രവുമല്ല അവരുടെ മനോബന്ധം പോലെ അവർക്ക് ആത്മീയ ലോകങ്ങളിലോ ലൗകിക ലോകങ്ങളിലോ വസിക്കാൻ കഴിയും. ഇതാണ് പ്രാന്തീയ ശക്തിയുടെ പ്രത്യേകത. ഏതർ ആത്മീയ ലോകങ്ങളിലാവാം, അല്ലെങ്കിൽ ലൗകിക ലോകങ്ങൾ. ലൗകിക ലോകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹിരംഗ ശക്തി, ആത്മീയ ലോകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരംഗ ശക്തി. ജീവസത്തകൾ ഭഗവാനുമായി ആത്മീയ ഐക്യം പ്രാപിച്ചവരാകയാൽ ഭൗതിക ലോകം അവർക്ക് യോഗ്യമായ സ്ഥലമല്ല. മാത്രവുമല്ല ജീവസത്തകൾ ഭൗതിക ലോകത്തിന്റെ നിയമങ്ങളാൽ വ്യവസ്ഥീകൃതമായി തീരുന്നു. ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്ന ജീവസത്തകൾ അതീന്ദ്രിയ ലോകത്തിൽ തന്നോടൊപ്പം വസിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആഗ്രഹം എന്താണ്? ഈ ജീവസത്തകളൊക്കെ എവിടെ ഇരിക്കണം എന്നാണ്? ഭഗവാനോടൊപ്പം അല്ലെ? ഭഗവാന്റെ ആഗ്രഹം അതാണ്.
മാത്രവുമല്ല ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളെ പ്രബുദ്ധമാക്കാൻ, അവരെ സ്വഭാവനത്തിലേക്ക്, ഭഗവത് സന്നിധിയിലേക്ക് അതിവേഗം തിരികെ വിളിക്കാൻ എല്ലാ വേദങ്ങളും വെളിപ്പെട്ട ഗ്രന്ഥങ്ങളും ഭൗതിക ലോകത്തിന് ഉപദേശിച്ചു നൽകിയിരിക്കുന്നു. അപ്പോ നമ്മൾക്ക് അറിയില്ല, നമ്മൾ മറന്നുപോയിരിക്കുകയാണ് അല്ലെ, മായ പിടിപെട്ടത് കൊണ്ട്. പക്ഷെ നമ്മുടെ ഈ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് തന്നിട്ടുള്ളതാണ്? ഇതെല്ലാം പഠിച്ച് എങ്ങനെയാണ് ഭക്തി സേവനം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി എത്രയും വേഗം ഭഗവദ്ധാമത്തിൽ എത്തണം, നമ്മളെ എത്തിക്കണം എന്നുള്ളത് ആരുടെ ആഗ്രഹമാണ്? ഭഗവാന്റെ ആഗ്രഹമാണ് നമ്മളെക്കാൾ കൂടുതൽ അല്ലെ. കാരണം നമ്മൾ മറന്നുപോയിരിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എവിടേക്കാണ് എത്തേണ്ടതെന്ന് നമ്മൾക്ക് അറിയില്ല. പക്ഷെ ഭഗവാൻ ഈ പ്രബുദ്ധ ഗ്രന്ഥങ്ങളിൽ കൂടെ, ആത്മീയ ഗ്രന്ഥങ്ങളിൽ കൂടെ നമ്മളെ പ്രബുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഗ്രന്ഥങ്ങൾ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അതിനോട് ശ്രമിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മളെ ഭഗവാന്റെ സന്നിധിയിലേക്ക് ഭഗവാൻ വിളിക്കും എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ബദ്ധജീവാത്മാവ് ബദ്ധജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിരന്തരം ക്ലേശിക്കുന്നു എങ്കിൽ തന്നെയും ഭഗവാന്റെ അടുത്തേക്ക് തിരികെ പോകുന്നതിനെ പറ്റി അശേഷം ഉത്കണ്ഠാകുലനല്ല. നമ്മൾക്കറിയാം ഇവിടെ ഏതൊക്കെയാണ് 3 ക്ലേശങ്ങളുള്ളത്? ആധ്യാത്മികം, അതിഭൗതികം, അതിദൈവികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മൾക്ക് നമ്മളുടേതായ ചിന്തകൾ നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ തരുന്നുണ്ട് അല്ലെ. എന്തുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ സംഭവിക്കുന്നു? എനിക്ക് എന്തുകൊണ്ട് മറ്റുള്ളവരെക്കാൾ മേലെ പോകാൻ സാധിക്കുന്നില്ല? ഇത്തരം ചിന്തകളൊക്കെ നമ്മളെ ക്ലേശിപ്പിക്കാറുണ്ട്. ഈ ചിന്തകളൊക്കെ ആധ്യാത്മിക ക്ലേശത്തിന്റെ ഭാഗമാണ്. ഇനി അതിഭൗതികം എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾക്ക് ദുഃഖം വരാറുണ്ട്. ഒരു പ്രാണി വന്ന് കടിക്കുമ്പോൾ നമ്മൾക്ക് വേദന ഉണ്ടാവാറുണ്ട് അല്ലെ. ഇതൊക്കെ അതിഭൗതിക ക്ലേശങ്ങളാണ്. ഇനി അതിദൈവിക ക്ലേശങ്ങൾ എന്താണ്? മാരകമായ അസുഖങ്ങൾ വരുന്നു, ഒരുപാട് പേര് ഒരുമിച്ച് മരിക്കുന്നു, ഭൂകമ്പം വരുന്നു, പ്രളയം വരുന്നു. ഇതെല്ലാം എന്താണ്? അതിദൈവിക ക്ലേശങ്ങളാണ്. അപ്പൊ ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്നും നമ്മൾക്ക് മോചനമില്ല. നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ കൂടി, അതിനുവേണ്ടി നമ്മൾ എത്ര യത്നിക്കുന്നുണ്ട് എന്നെങ്കിൽ കൂടി അതിൽ നിന്ന് മോചനം ഇതുവരെയ്ക്കും ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലെ. ഇപ്പൊ നമ്മൾ ഒരു പ്രളയം വന്നു, നമ്മളിനി പ്രളയത്തിൽ നമ്മൾ വീട് നശിക്കില്ല, ആ ലെവലുള്ള ഒരു വീടൊക്കെ കെട്ടി എന്നുള്ളത് നമ്മൾ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ, അതിദൈവിക ക്ലേശം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ തീരുമാനിച്ചു, അതിനനുസരിച്ച് എല്ലാം പ്ലാൻ ചെയ്തു, എല്ലാം ചെയ്തു. അടുത്ത തവണ നമ്മൾക്ക് വരുന്നത് വരൾച്ചയാണ്, വെള്ളമേ ഇല്ല എന്നുള്ള അവസ്ഥയാണ്. അതിന് ഇപ്പൊ നമ്മൾ ചെയ്ത പരിഹാരം, നമ്മൾ ചെയ്ത ആ പ്രവൃത്തി വന്നിട്ട് എന്തെങ്കിലും പരിഹാരമാവോ? ഹരേ കൃഷ്ണ, ഇല്ല അല്ലെ. കാരണം അപ്പൊ ഒരു തവണ നമ്മൾ വിചാരിക്കും, ഓ ഇതാണ് അൾട്ടിമേറ്റ്, ഇനി നമുക്ക് ദുഃഖങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ അടുത്ത ദുഃഖം, ഇപ്പൊ കോവിഡ് നമ്മൾ ആരെങ്കിലും എക്സ്പെക്ട് ചെയ്തതാണോ? അല്ല. എത്ര പേരാണ് മരിച്ചു പോയത് അല്ലെ. അപ്പൊ നമ്മൾക്ക് അടുത്ത ക്ലേശങ്ങൾ എന്താ പറയണെന്നുള്ളത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല, നമ്മളുടെ ഒരു ചിന്തയിൽ പോലും കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതേ തരത്തിലാണ് അതിദൈവിക ക്ലേശങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണമെന്ന് നമ്മൾ വിചാരിക്കാറുണ്ടോ? ഇല്ല. ഒരു ക്ലേശം വരുമ്പോ ഇനി അടുത്ത തവണ ആ ക്ലേശം വന്നു കഴിഞ്ഞാൽ അതിന് പോകുമ്പഴി എന്താണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കും. അങ്ങനെയാണ് നമ്മുടെ ജീവിതം പോകുന്നത്. പക്ഷെ ഇനിയും നമ്മൾക്ക് അറിയാത്ത എത്രയോ ക്ലേശങ്ങൾ വരാം. അതിന്റെ നമ്മളുടെ കയ്യിൽ സൊല്യൂഷൻ ഇല്ല. ഇതിന് യഥാർത്ഥ പോംവഴി എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നതാണ് എന്നുള്ള ആ ബോധം നമ്മൾക്ക് വരാറില്ല. പാപങ്ങളും നന്മകളും സമ്മിശ്രമായി തെറ്റായി നയിക്കപ്പെടുന്ന അവരുടെ ജീവിത രീതിയാണ് ഇതിന് കാരണം. കർമ്മങ്ങളിൽ നന്മയുള്ള ചിലർ ഭഗവാനുമായുള്ള അവരുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കാൻ തുടങ്ങുമെങ്കിലും അവർ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ ഗ്രഹിക്കുവാൻ ശക്തരല്ല. ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുകയും അദ്ദേഹത്തിന്റെ സേവനത്തിൽ വ്യാപൃതമാകുകയുമാണ് ജീവിതത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം. ജീവസത്തകളുടെ സ്വാഭാവിക അവസ്ഥയും ഇതുതന്നെയാണ്. എന്നാൽ വ്യക്തിശൂന്യവാദികളും ഭഗവാന് പ്രേമയുധ സേവനം സമർപ്പിക്കുന്നതിന് അശക്തരുമായവരെ ഭഗവാന്റെ നിരാകാര ഭാവത്തിൽ, വിരാട് രൂപത്തിൽ അഥവാ വിശ്വരൂപത്തിൽ ധ്യാനിക്കാൻ ഉപദേശിച്ചിരിക്കുന്നു. അതാണ് ഈ ഭഗവാനോട് ഭക്തി വരുന്നില്ല, അതിൽ വിശ്വാസം നമ്മൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? വിശ്വരൂപത്തെ ധ്യാനിക്കുക. നമ്മുടെ മുമ്പിൽ കാണുന്നതിനെ എല്ലാം ഒരു രൂപത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ധ്യാനിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം പ്രാപ്തമാക്കാൻ ഒരുവൻ സർവദാ ആഗ്രഹിക്കുന്ന പക്ഷം ഭഗവാനുമായുള്ള അവന്റെ വിസ്മൃത ബന്ധത്തെ അഥവാ നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുവാനും അവന്റെ സ്വാഭാവികമായ സ്വതന്ത്ര അവസ്ഥയെ വീണ്ടെടുക്കുവാനും അവൻ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തീർച്ചയായും പരിശ്രമിക്കണം. അപ്പൊ എന്ത് വേണം? നമ്മൾക്ക് യഥാർത്ഥമായി എല്ലാവരും യത്നിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സന്തോഷം വേണം, സമാധാനം വേണം അല്ലെ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ സമാധാനമായിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിന് എന്താണ് നമ്മൾ വേണ്ടത്? നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഏത് രീതിയിലാണ് ഇപ്പോ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ അടിപ്പെട്ടവരാണ് ഈ ഭൗതിക ലോകത്തില്. നമ്മൾ കാലത്തിന്റെ പിടിയിലുള്ളവരാണ്.
അപ്പം ഏത് സാഹചര്യങ്ങളിലാണ് ഇപ്പൊ എനിക്ക് വന്നു കഴിഞ്ഞിട്ട് കണ്ണ് കാണുന്നില്ല എങ്കിൽ ഈ ഹരേ കൃഷ്ണ, അപ്പൊ നമ്മൾക്ക് കണ്ണ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കണ്ണ് കാണാത്ത ആൾക്കാർക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരാളുടെ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിലും വരണമെന്നുണ്ടെങ്കിലും എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലും മുമ്പിലുള്ള സാധനം എന്താണ് എന്ന് അറിയണം എന്നുണ്ടെന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ സഹായം വേണം, അല്ലേ? അങ്ങനെയല്ലേ? ഹരേ കൃഷ്ണ. നമ്മുടെ കാത് കേൾക്കുന്നില്ലെങ്കിലോ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാവില്ല, അല്ലെ? അതുപോലെ സംസാരിക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെ മറ്റുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെ? അപ്പൊ ഇത് എന്ന് പറയുന്നത് നമ്മളെ ബന്ധിക്കപ്പെട്ട അവസ്ഥയാണ്. അതായത് ഇപ്പൊ നമ്മള് ഒരു സാധാരണ എല്ലാ അവയവങ്ങളോടും ഒരാളെ പറ്റി പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു എക്സാമ്പിൾ പറയുന്നത് കേട്ടോ. അപ്പൊ അവർ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾക്ക് കണ്ണുണ്ട്, കാതുണ്ട്, മൂക്കുണ്ട് എല്ലാം ഉണ്ടെങ്കിൽ കൂടിയും നമ്മൾ എന്താണ് പലരുടെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ജീവിതത്തിൽ. കാരണം മരങ്ങളെ ആശ്രയിക്കാണ്ട് നമുക്ക് ഭക്ഷണം കിട്ടില്ല, അല്ലെ? ഞാൻ സ്വയമായി ചെയ്യുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ പ്രകൃതിയിലുള്ള വെള്ളം കുടിക്കാണ്ട് നമ്മൾക്ക് ദാഹം അടക്കാനായിട്ട് സാധിക്കില്ല. ഈ പ്രകൃതിയിലെ വായു ഇല്ലെങ്കിൽ, അത് ശ്വസിക്കാനായിട്ട് നമുക്ക് വായു ഓക്സിജൻ ലഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് നിലനിൽക്കാനാവില്ല. അപ്പൊ പരസ്പരം ബന്ധപ്പെടുത്തിയിട്ടാണ്, എല്ലാവരെയും ആശ്രയിച്ചിട്ടാണ് നമ്മുടെ ജീവിതം. അപ്പൊ ഇതൊന്നുമില്ലാത്ത ഒരവസ്ഥയാണ് എവിടെയുള്ളത്? ആത്മീയധാമത്തിലുള്ളത്. പഞ്ചഭൂതമായ ശരീരം കൊണ്ടാണ് നമ്മൾ ആയതുകൊണ്ടാണ് നമ്മളുടെ ശരീരം നിലനിർത്താനായിട്ട് നമ്മൾക്ക് ശ്വസിക്കേണ്ടി വരുന്നത്, നമ്മൾക്ക് വെള്ളം കുടിക്കേണ്ടി വരുന്നത്. എന്നാൽ നമ്മുടെ യഥാർത്ഥ അവസ്ഥയിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ദാഹമില്ല, നമ്മൾക്ക് ജീവിതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഓക്സിജനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് എവിടെയുള്ളത്? ആത്മീയധാമത്തിലുള്ളത്. അതാണ് നമ്മുടെ യഥാർത്ഥമായ സ്വതന്ത്രമായ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അത് വീണ്ടെടുക്കുവാനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ശ്രമിക്കേണ്ടത്, പരിശ്രമിക്കേണ്ടത്. അല്പജ്ഞാനികളായ പ്രാരംഭകരെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ നിരാകാര ഭാവത്തിലുള്ള വിരാട് രൂപത്തിലുള്ള അഥവാ ബൃഹത് രൂപത്തിലുള്ള ധ്യാനം അവനെ ഭഗവാന്റെ വ്യക്തിഗത സമ്പർക്കത്തിലേക്ക്, യോഗ്യതയിലേക്ക് ക്രമേണ ഉന്നമിപ്പിക്കുന്നു. അപ്പൊ ഈ വിരാട് രൂപത്തിൽ നമ്മൾ ധ്യാനം ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്, നമ്മൾ സേവകർ മാത്രമാണ് എന്നുള്ള ബോധം ആര് തന്നെ തരും? ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി തരും. അങ്ങനെ പതിയെ ഓരോ പടിയായിട്ട് നമ്മൾ എവിടേക്ക് എത്തും? ഭഗവാനെ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ നമ്മളിൽ ദർശിക്കാൻ, നമ്മുടെ മനസ്സിൽ ദർശിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നാനാ പ്രകാരത്തിലുള്ള ഗ്രഹങ്ങളും സാഗരങ്ങളും പർവ്വതങ്ങളും നദികളും പക്ഷികളും ക്രൂരമൃഗങ്ങളും മനുഷ്യരും ദേവന്മാരും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതെല്ലാം ഭഗവാന്റെ വിരാട് രൂപത്തിലെ വിവിധ ഭാഗങ്ങളും അവയവങ്ങളും ആകുന്നത് എപ്രകാരമെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി മുൻ അധ്യായങ്ങളിൽ സവിശേഷം നിർദ്ദേശിച്ചിരിക്കുന്ന വിരാട് രൂപത്തെ ധ്യാനിക്കണമെന്ന് ഒരുവനെ ഉപദേശിക്കുന്നു. അപ്പൊ മനസ്സിലായോ? നമ്മൾ മുമ്പിൽ കാണുന്ന എല്ലാത്തിനെയും ആ ഒരു രൂപത്തിൽ കൊണ്ടുവന്ന് ധ്യാനിക്കുക. അതാണ് വിശ്വരൂപത്തില് പറയുന്നത്. ഇവണ്ണമുള്ള ചിന്ത പോലും സത്യത്തിങ്കലുള്ള ഒരു തരത്തിലുള്ള ധ്യാനമാകുന്നു. ഇത് എല്ലാം അടങ്ങുന്ന ആ രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപം തന്നെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ആണ്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ ധ്യാനിക്കുന്നതിന് തുല്യം തന്നെയാണ് ഇത്, അത് പരിപൂർണമല്ലെങ്കിൽ കൂടി. മാത്രവുമല്ല അവിധത്തിലുള്ള ധ്യാനം ആരംഭിക്കുന്ന ഉടനെ ഒരുവന്റെ ധാർമ്മികമായ ഗുണങ്ങൾ വികസിക്കുകയും സമഗ്ര പ്രപഞ്ചവും ലോകത്തിലെ സകലമാന ജനങ്ങൾക്കും സന്തോഷ നിർഭരവും സമാധാനപൂർണവുമായ വസതിയായി പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. വ്യക്തിഗതമോ വ്യക്തിശൂന്യമോ ആയ ഭഗവാങ്കലുള്ള അത്തരം ധ്യാനം കൂടാതെ മനുഷ്യരുടെ സർവ്വ നല്ല ഗുണങ്ങളും അവന്റെ വ്യവസ്ഥാപിത അവസ്ഥയെ സംബന്ധിക്കുന്ന മിഥ്യാബോധത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല അത്തരം വർദ്ധിച്ച ജ്ഞാനം കൂടാതെ ഈ സമ്പൂർണ്ണ പ്രപഞ്ചവും മനുഷ്യർക്ക് നരകമായി തീരും. അപ്പൊ ഇവിടെ എന്താ പറയണത്? അപ്പൊ നമ്മൾ ഇങ്ങനെ ധ്യാനിക്കുന്നില്ലെങ്കിൽ, ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ യഥാർത്ഥ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നമ്മളൊരു 26 ഗുണങ്ങളൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കേണ്ടായി അല്ലേ? എളിമ, സത്യസന്ധത, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഗുണങ്ങള്, നമ്മൾ ശുചിത്വം, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പറയേണ്ടായി അല്ലെ? അപ്പൊ ഈ ഗുണങ്ങളൊക്കെയാണ് നമ്മളുടെ ആത്മാവിന്റെ യഥാർത്ഥ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ അതേ ഗുണങ്ങളാണ് അതിനുള്ളത്, ക്വാളിറ്റിയില് ക്വാണ്ടിറ്റിയിലല്ല. അപ്പം ഈ ഗുണങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ട്. പക്ഷെ ആ ഗുണങ്ങളൊക്കെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആ ഗുണങ്ങൾക്ക് മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഈ മായ മൂടിയിരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മൾ അതിനെ മറന്നുപോയിട്ട് മറ്റുള്ളവരുടെ മേലെ നമ്മൾ ഈർഷ്യ, കാമം, ക്രോധം, ലോഭം, മതം, മത്സരം ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ ബാധിച്ചിട്ട് ഈ ഗുണങ്ങളൊക്കെ നമ്മളിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. നമ്മൾക്ക് ഇല്ല എന്നല്ല, അതിപ്പോ നമ്മൾ പുറത്ത് കാണുന്നില്ല. നമ്മൾക്ക് എന്താ വരുന്നത്? നമ്മൾ വിചാരിക്കുന്ന മാതിരി മറ്റൊരാൾ ചെയ്തില്ലെങ്കിൽ അപ്പൊ നമ്മൾ ദേഷ്യപ്പെടുന്നു.
അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിസ്സാര കാര്യത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ, കുറച്ച് ധനമാവട്ടെ നമുക്ക് നഷ്ടപ്പെട്ടു, ആരെങ്കിലും ഒരു റോബറി നടന്നു, നമ്മളിൽ വില പിടിച്ച ഒരു ആഭരണം എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, അത് നഷ്ടപ്പെട്ടു എന്ന് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ദുഃഖിക്കുന്നു. അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു പോകുമ്പോൾ നമ്മൾ ദുഃഖിക്കുന്നു, അല്ലേ? അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ഉത്കണ്ഠാകുലരാകുന്നു, ഈ അസുഖം മാറോ എന്നുള്ള മാതിരി ഉത്കണ്ഠാകുലരാകുന്നു. അപ്പൊ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് എന്ത് ഗുണങ്ങളാണ്? മായാ ഗുണങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ബഹിരംഗ ശക്തിയുടെ പ്രഭാവമാണ്. ഇതൊന്നും നമ്മുടെ ആത്മാവിന്റെ ഗുണങ്ങളല്ല. ആത്മാവിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞത് നമ്മൾ ശുദ്ധ ഭക്തിയിൽ നമ്മൾക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും നമ്മൾ ഭഗവത്ഗീതയെ പഠിപ്പിച്ച ആ ഗുണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് ഇപ്പൊ വന്നു കഴിഞ്ഞിട്ട് മിഥ്യാബോധത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ ഈ വിരാട് രൂപത്തെ ധ്യാനിക്കുമ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിലുള്ള ഭഗവാന്റെ, അതായത് ഈ മല കാണുമ്പോൾ ഓ ഇത് ഭഗവാന്റെ രൂപമാണല്ലോ, എത്ര ശക്തി മത്താണ് ഈ ഭഗവാന്റെ പ്രഭാവം എന്ന് പറയുന്നത്, എത്ര വലിയ മലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഓരോന്നും ഓരോ ജീവിയിലും ജീവിവർഗങ്ങളിലും പ്രകൃതിയിലെ ഓരോന്നിലും നമ്മൾ ആ ജലം നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഈ എത്ര സ്വാദാണ് ഈ വെള്ളത്തിനുള്ളത്, ഈ ഗുണമെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണല്ലോ. ആ രീതിയിൽ ഈ തരത്തിലുള്ള ഒരു ധ്യാനം കൂടി വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതിന് തുല്യമാണ്. കാരണം നമ്മൾ കാണുന്ന എല്ലാത്തിനെയും ഭഗവാന്റെ ഒരു അവയവമായി കണ്ട് നമ്മൾ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ ധ്യാനിക്കുമ്പോൾ നമ്മളുടെ മറഞ്ഞുപോയ ആ ഗുണങ്ങളൊക്കെ നമ്മൾക്ക് വീണ്ടും തിരിച്ചു കിട്ടും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഓം ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. സ്ഥിരം സുഖം ചാസനമാസ്തിദോ യദി സ്ഥിരം സുഖം ശാസനമസ്തിദോ യദി യദാ ജിഹാസുരിമമംഗലോകം ജിഹാസുരിമമംഗലോകം മംഗലോകം കാലേച്ഛ ദേശേച്ഛ മനോന സജ്ജയേ പ്രാണാൻ നിയച്ഛേ മനസാജിതാസു. ഹരേ കൃഷ്ണ. എത്ര സമയമുണ്ടെന്നൊന്ന് പറയാമോ? ഇപ്പൊ എത്ര മണിയായി? ഒരു 5 മിനിറ്റ് ഉണ്ടോ? ഹരേ കൃഷ്ണ. 52 3 മിനിറ്റ്. ഹരേ കൃഷ്ണ. 5 മിനിറ്റ് ഉണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. സ്ഥിരം പ്രബന്ധമില്ലാതെ സുഖം സുഖം ച ആസനം സമാധാനമായി ഉപവിഷ്ടനായിക്കൊണ്ട് ആസ്ഥിതഃ നിവിഷ്ടനായിക്കൊണ്ട് യതിഹി സന്യാസി യഥാ എപ്പോഴെല്ലാം ജിഹാസുഹു ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ച് ഇമം ഇത് അംഗാഖേ രാജാവേ ലോകം ഈ ശരീരം കാലേ കാലത്തിൽ ച ദേശേ ഉചിതമായ സ്ഥലത്തിൽ ച കൂടി മനഃ മനസ്സ് ന അല്ല സജ്ജയെ സംഭ്രാന്തമാകരുത് പ്രാണാൻ ഇന്ദ്രിയങ്ങൾ നിയച്ചേ തീർച്ചയായും നിയന്ത്രിക്കണം മനസ്സാൽ ജിത അസുഹു പ്രാണവായുവിനെ അടക്കി. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹേ രാജാവേ, ഈ മർത്യലോകം ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന യോഗി യഥായോഗ്യമായ സ്ഥലകാലങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടാതെ സ്വസ്ഥനായി ഉപവിഷ്ടനായിക്കൊണ്ട് പ്രാണവായുവിനെ യഥാവിധി നിയന്ത്രിച്ച് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ സംയമിക്കണം. അപ്പൊ എന്ത് വേണം? ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭൗതിക ലോകം എന്ന് പറയുന്നത് കാലത്തിന്റെ പിടിയിലാണ് എന്നുള്ളത്. ആത്മീയലോകത്തെ കാലം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്, അല്ലെ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഈ മർത്യലോകം നമ്മൾക്ക് ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എവിടേക്ക് പോകണം? ആത്മീയലോകത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സ്വസ്ഥനായി ഉപവിഷ്ടനായിക്കൊണ്ട് പ്രാണവായുവിനെ, അതായത് യഥായോഗ്യമായ സ്ഥലകാലങ്ങൾ, ഇപ്പൊ എവിടെയാണോ എന്താണോ എന്നൊന്നും ആലോചിക്കാണ്ട് ഇനി എത്ര സമയം ബാക്കിയുണ്ടെന്ന് അറിയില്ല, ഇപ്പോഴെങ്കിലും ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങണം എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? പ്രാണായാമം ചെയ്ത് പ്രത്യാഹാരം അതെല്ലാം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം? സമാധി ലെവലിലേക്ക് എത്തണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ യോഗാഷ്ടാംഗ യോഗയുടെ സ്റ്റെപ്പാണ് കേട്ടോ പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ പൂർണ്ണമായും നിരതരായിരിക്കുന്നവർക്കും ഓരോ പദന്യാസത്തിലും ഭഗവാനെ സർവദാ സ്മരിക്കുന്നവർക്കും അദ്ദേഹത്തിന്റെ വ്യക്തിഗത സമ്പർക്കത്തിൽ പ്രവേശിക്കുന്നതിലൂടെ ഭഗവത് കൃപ അനായാസേന പ്രാപ്തമാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, അല്ലെ? മന്മനാഭവം മദ്ഭക്തോ എന്നും പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അപ്പം ഭഗവാനെ എപ്പോഴും നമ്മള് എന്താണ് ഭഗവാന്റെ ഓരോ ചിന്തയിലും ഭഗവാനെ ചിന്തിക്കുകയാണെങ്കിൽ അനന്യ ചിന്തയന്തോമാം ഒരുപാട് ശ്ലോകങ്ങളുണ്ട്, അല്ലെ? ഈ അർത്ഥം വരുന്നത്. അതായത് അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ നമ്മൾ മുഴുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ദദാമി ബുദ്ധിയോഗം ഭഗവാൻ തന്നെ നമ്മൾക്ക് ബുദ്ധി തരും. എന്തിന്? ഭഗവാന്റെ അടുത്തെത്താനായിട്ട് എന്നാണ് പറയുന്നത്. അത്തരം ഭക്തർ വർത്തമാന ശരീരം ഉപേക്ഷിക്കുവാൻ അനുകൂലമായ മുഹൂർത്തം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പ്രയോഗ സിദ്ധ തർക്കശാസ്ത്ര, അതായത്
ഇതില് 8ാമത്തെ അധ്യായം എന്ന് പറയുന്നത് അറിയാലോ അല്ലെ, അക്ഷര ബ്രഹ്മയോഗമാണ്. അതായത് ഭഗവാന്റെ ഉത്തരായണ കാലത്ത് വെളിച്ചത്തില് സൂര്യരശ്മികളുള്ള സമയത്ത് പോകുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അല്ലാത്തവര് രാത്രി പുക പിടിച്ച അന്തരീക്ഷത്തില് ഇരുട്ടുള്ള സമയത്ത് അല്ലെ, അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് എന്താണ് സംഭവിക്കുക? അവർ വീണ്ടും തിരിച്ച് ഈ ലോകത്തേക്ക് തിരിച്ചു വരണം എന്നൊക്കെ നമ്മൾ പറയേണ്ടായി. ഇതെന്നൊക്കെ പറയുമ്പോൾ പക്ഷെ നമ്മൾക്ക് നമ്മളുടെ മരണം തീരുമാനിക്കാൻ സാധിക്കില്ല. യോഗികൾക്ക് സാധിക്കും ഏത് സമയത്താണ് ബ്രഹ്മരന്ധ്രത്തിൽ കൂടി അവരുടെ പ്രാണവായുവിനെ പുറത്തേക്ക് എടുക്കുക എന്നുള്ളത്. പക്ഷെ ഭക്തർക്ക് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഭഗവാനെ അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത കളേവരം. ഭഗവാനെ സ്മരിക്കാനുള്ള ബുദ്ധി ആര് തരും? ഭഗവാൻ തന്നെ തരും എന്നുള്ളതാണ്. എന്നാൽ പ്രയോഗ സിദ്ധ തർക്കശാസ്ത്ര വിചാരത്താലോ അല്ലെങ്കിൽ കാമ്യകർമ്മത്താലോ സംബന്ധമായ മിശ്ര ഭക്തർക്ക് ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ അനുകൂലമായ മുഹൂർത്തം ആവശ്യമാണ്. അതാണ് 8ാമത്തെ ഭഗവത്ഗീത അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് അല്ലെ. അവരെ ഉദ്ദേശിച്ച് ഭഗവത്ഗീത 8:23-26 അനുകൂലമായ മുഹൂർത്തങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. ആഗ്രഹിക്കുന്ന നിമിഷം ദേഹം വെടിയാൻ വരെ കഴിവുള്ള വ്യർത്ഥനല്ലാത്ത യോഗി ആകുന്നതിനോളം പ്രാധാന്യം ഈ അനുകൂല മുഹൂർത്തങ്ങൾക്കില്ല. എന്നാൽ ശരിക്കും പറഞ്ഞാല് യോഗസിദ്ധി, അതായത് പൂർണ്ണമായി സമാധിയിൽ എത്തിയിട്ട് ഭഗവാനെ സ്മരിച്ച് ഇരിക്കുന്ന ഒരാൾക്ക് ബ്രഹ്മരന്ധ്രത്തിൽ കൂടി, ഭീഷ്മർക്ക് സാധിച്ചിരുന്നു അല്ലെ, ഭീഷ്മർക്ക് എപ്പോ വേണമെങ്കിലും മരിക്കാം എന്നുള്ളതുണ്ടായിരുന്നു. അതാണ് ആ യോഗസിദ്ധിയാണ് അത്. കാരണം ബ്രഹ്മരന്ധ്രത്തിൽ കൂടി നമ്മൾക്ക് നമ്മുടെ പ്രാണനെ ഏത് നല്ല മുഹൂർത്തം നോക്കിയിട്ട്, നല്ല സമയം നോക്കിയിട്ട് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അത് തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത്തരം ഒരു യോഗി തീർച്ചയായും മനസ്സാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ തക്ക കഴിവുള്ളവനായിരിക്കേണ്ടതാണ്. ഭഗവത് പാദപത്മങ്ങളിൽ വ്യാപൃതമാക്കുന്നതിലൂടെ മനസ്സിനെ അനായാസേന കീഴടക്കാൻ അഥവാ നിയന്ത്രിക്കാൻ സാധ്യമാകും. അത്തരം സേവനങ്ങളിലൂടെ ക്രമേണ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ താനെ വ്യാപൃതമായി തീരും. പരമപരിപൂർണനിൽ വിലയിക്കാനുള്ള ഉപായമാണിത്. അപ്പൊ ഇത് അഷ്ടാംഗ യോഗ ചെയ്തിട്ട് ചെയ്യാണെന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് പകരം എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാന്റെ പാദങ്ങളിൽ സ്മരിച്ചുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ താനെ നമ്മുടെ ഉള്ളിലത്തെ ഭൗതിക മാലിന്യങ്ങളെല്ലാം നീങ്ങി എപ്പോഴും ഭഗവത് ചിന്ത വരും. ആ മരിക്കുന്ന സമയത്തിൽ ഭഗവാനെ ചിന്തിക്കാനും ഭഗവാന്റെ നാമം ഉച്ചരിക്കാനും നമ്മൾക്ക് സാധിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും നമ്മുടെ മരണം എപ്പോഴാണ് വരാന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്താണ് എവിടേക്കാണ് നമ്മൾ പോവുക എന്നും പേടിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഭഗവത് നാമത്തിലേക്ക് തന്നെയാണ് അങ്ങനെയുള്ളവർ പോവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. വാഞ്ചാകൽപതരു